ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ പേരാണ് ബ്രക്സിസം അഥവാ പല്ല് കടിക്കുന്ന ശീലം. അത് ഉറക്ക സമയത്താവാം അല്ലെങ്കിൽ ഉണർന്നിരിക്കുമ്പോഴാവാം. ഇതിനെയാണ് ബ്രക്സിസം എന്ന് വിളിക്കുന്നത്. ഉണർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉറക്ക സമയത്തുള്ള പല്ല് കടിക്കുന്ന ശീലത്തിനെയാണ് ബ്രക്സിസം എന്ന് വിളിക്കുന്നത്. ഉറക്ക സമയത്തുള്ള പല്ല് കടിക്കുന്നതിന്റെ ശീലത്തിനെയാണ് സ്ലീപ്പ് ബ്രക്സിസം എന്ന് പറയുന്നത്. മിക്കപ്പോഴും ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന സിൻഡ്രോം ആയിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഉറക്ക സമയത്ത് അമിതമായിട്ടുള്ള കൂർക്കം വലി മൂലം ആ പേഷ്യന്റ് ഉണരാനും അതിനപ്പുറം പേഷ്യന്റിന് അമിതമായ പല്ല് കടിക്കുന്ന ഒരു ഡിസോർഡർ അനുഭവപ്പെടാറുണ്ട്. അതിനെയാണ് സ്ലീപ്പ് ബ്രക്സിസം എന്ന് വിളിക്കുന്നത്. ഇനി അഥവാ വരുന്നത് മാനസിക സംഘർഷമുള്ള പേഷ്യൻസിനും ബ്രക്സിസം കൂടുതലായി കാണപ്പെടാറുണ്ട്. ഇത് സ്ലീപ്പ് ബ്രക്സിസം എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ മാനസിക സംഘർഷം തന്നെയാണ്. അല്ലെങ്കിൽ അഡോളസൻസ് ഏജിൽ വരുന്ന സ്ട്രെസ് ഇല്ലെങ്കിൽ ദേഷ്യം അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ് ബ്രക്സിസം കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. ഇതിന്റെ മെയിൻ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ബ്രക്സിസം എന്ന് പറയുമ്പോൾ കാരണങ്ങൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഡിസോർഡർ ആവാം, ഇല്ലെങ്കിൽ മാനസിക സംഘർഷമാവാം, അല്ലെങ്കിൽ ആന്റി ഡിപ്രസന്റ് മരുന്ന് അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് എടുക്കുന്നവർക്ക് കാണപ്പെടാറുണ്ട്. പിന്നെ അമിതമായി ദേഷ്യം കൂടുതലുള്ള പേഷ്യൻസിന് കാണാറുണ്ട്. പിന്നെ വിറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഉദര സംബന്ധമായ പുണ്ണ് അല്ലെങ്കിൽ ഉദരത്തിലുള്ള ഏതെങ്കിലും അസുഖങ്ങൾ കാരണം സ്ലീപ്പ് ബ്രക്സിസം ചില പേഷ്യൻസിന് അനുഭവപ്പെടാറുണ്ട്. മിക്ക സമയത്തും സ്ലീപ്പ് ബ്രക്സിസമാണ് ഉണർന്നിരിക്കുമ്പോഴുള്ള ബ്രക്സിസിനെക്കാട്ടിലും കൂടുതൽ കാണപ്പെടാറുള്ളത്. സ്ലീപ്പ് ബ്രക്സിസം മിക്കപ്പോഴും പേഷ്യന്റ് സ്വയമേവ അവർക്ക് തിരിച്ചറിയാൻ പറ്റാറില്ല. മിക്കപ്പോഴും അവരുടെ പാർട്ട്ണറിന്റെ സഹായം വേണ്ടി വരും. അത് കണ്ടുപിടിക്കാനും അതിൻ്റെതായ ട്രീറ്റ്മെന്റ് എടുക്കാനും പാർട്ട്ണറിന്റെ സഹായം ഇമ്പോർട്ടന്റ് ആണ് സ്ലീപ്പ് ബ്രക്സിസത്തിന്. സ്ലീപ്പ് ബ്രക്സിസിന്റെ അടയാളങ്ങൾ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് വരുന്നത് നമ്മൾ അമിതമായ ബലം കൊടുത്ത് പല്ല് കടിക്കുമ്പോൾ പല്ലിനുണ്ടാവുന്ന ക്ഷതം അല്ലെങ്കിൽ തേയ്മാനം, അതായിരിക്കും മെയിൻ ആയിട്ട് കാണപ്പെടുന്നത്. പല്ലിലെ ഏറ്റവും മുകളിലത്തെ ലെയറായ ഇനാമൽ അമിതമായി ബ്രക്സിസം എന്നുള്ള ഹാബിറ്റ് വരുമ്പോൾ പല്ല് തേഞ്ഞു പോകാൻ ആ ഇനാമൽ എന്ന ലെയർ നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം ആ ഇനാമൽ എന്ന് പറഞ്ഞ ലെയർ പോയി കഴിഞ്ഞതിന് ശേഷം ആ ഡെന്റിൻ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ലെയറിലേക്ക് പോയി കഴിഞ്ഞാൽ പേഷ്യന്റിന് അമിതമായ പല്ല് പുളിപ്പ് അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി അനുഭവപ്പെടാറുണ്ട്. അതിനുശേഷം വീണ്ടും അതിൻ്റെ ആ ഹാബിറ്റ് കണ്ടിന്യൂ ആയി പോയി ആ ബ്രക്സിസം എന്ന് പറഞ്ഞ ആ ശീലം ഉള്ള പേഷ്യൻസിന് പൾപ്പ് ഏറ്റവും ഉള്ളിലുള്ള പല്ലിന്റെ ബ്ലഡ് സപ്ലൈ എന്ന് പറയും ആ പൾപ്പിലോട്ട് എഫക്റ്റ് ആയി കഴിഞ്ഞാൽ ആ പേഷ്യന്റിന് അമിതമായ വേദന അല്ലെങ്കിൽ പെയിൻ പേഷ്യന്റ് അനുഭവപ്പെടാറുണ്ട്. ആ സാഹചര്യത്തിൽ പല്ല് ചിലപ്പോൾ വേറെയുള്ള റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് അങ്ങനത്തെ ട്രീറ്റ്മെന്റുകളിലേക്ക് അത് പോകാറുണ്ട്. അതിനുശേഷം വരുന്ന മെയിൻ ആയിട്ടുള്ള ബ്രക്സിസത്തിന്റെ അടയാളങ്ങൾ എന്ന് പറയുമ്പോൾ ചെവി വേദന, തലവേദന എന്നുള്ളതാണ്. ബ്രക്സിസം എന്ന് പറയുമ്പോൾ അമിതമായ ബലം കൊടുത്ത് പല്ല് കടിക്കുമ്പോൾ നമ്മുടെ പേശികൾക്കുള്ള രക്തസമ്മർദ്ദം അത് കുറയുകയും ആ സൈഡുകളിൽ വേദന ഉണ്ടാവുകയും ചെയ്യുന്നു. ആ വേദന കാരണം പേഷ്യൻസിന് സഹിക്കാൻ പറ്റാതെ തലവേദന, ചെവി വേദന എല്ലാം അനുഭവപ്പെടാറുണ്ട്. അതിനുശേഷം മെയിനായി കാണുന്ന ഒരു അടയാളം എന്ന് പറയുമ്പോഴാണ് എല്ലിന്റെ വേദന. എല്ലുകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തായിട്ട് ടെമ്പോറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് പറഞ്ഞ ഒരു ജോയിന്റ് ഉണ്ട്. ആ ജോയിന്റിന് വരുന്ന പേശികൾ, ആ ജോയിന്റിന് അറ്റാച്ച് ചെയ്യുന്ന പേശികൾ അല്ലെങ്കിൽ ആ ജോയിന്റിൽ വരുന്ന വേദനയായിരിക്കും കൂടുതലായിട്ട് കാണപ്പെടാറ്. അല്ലെങ്കിൽ പിന്നെ ക്ലിക്കിംഗ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സൗണ്ട് പേഷ്യന്റിന് സ്വയമേവ മാത്രം അത് കേൾക്കാൻ പറ്റുന്ന ഒരു സൗണ്ട് ആയിരിക്കും. അല്ലെങ്കിൽ ഡോക്ടേഴ്സ് വന്ന് കൈ വെച്ചിട്ട് തടവി നോക്കി അങ്ങനെ ഒരു ശബ്ദവും കേൾക്കാറുണ്ട്. ആ ക്ലിക്കിംഗ് സൗണ്ടിനെയും നമ്മൾ ബ്രക്സിസത്തിന് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ഇതിന്റെ കാരണങ്ങളാണ്. ബ്രക്സിസം വരുമ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്, അതിന്റെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഡെഫിഷ്യൻസി, വിറ്റമിൻ ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അമിതമായ കൂർക്കം വലി, ഇല്ലെങ്കിൽ പിന്നെ മാനസിക സംഘർഷം അല്ലെങ്കിൽ സ്ട്രെസ്, അല്ലെങ്കിൽ പിന്നെ എക്സാം അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടാവുന്ന സ്ട്രെസ്, ഇതൊക്കെ വരുമ്പോൾ ബ്രക്സിസം കാണപ്പെടാറുണ്ട്. ഇങ്ങനെ ബ്രക്സിസം കൂടുതലായിട്ട് അമിതമായി ബലം കൊടുത്ത് കടിക്കുമ്പോൾ പല്ല് ആടാനുള്ള ചാൻസും കൂടുതലാണ്. അതിനുശേഷം വരുന്നത്
വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ എങ്ങനെയൊക്കെ ഈ ബ്രക്സിസത്തിനെ ചികിത്സിക്കാം. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ മസിൽ റിലാക്സൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റുകൾ. അത് ഏതെങ്കിലും അടുത്തുള്ള ഡെന്റിസ്റ്റിനെയോ വല്ലതും പോയി കണ്ട് മസിൽ റിലാക്സൻ ടാബ്ലറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഈ മസിൽസിനെ ഒന്ന് ടോൺ ചെയ്ത് റിലാക്സ് ചെയ്ത് ബ്രക്സിസത്തിന് അതിനെ ഹെൽപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. പിന്നെ മെയിൻ ആയിട്ടുള്ള കാരണം മാനസിക സംഘർഷം ആയതുകൊണ്ട് തന്നെ മാനസിക സംഘർഷം കുറയ്ക്കാനുള്ള മെത്തേഡുകൾ പാർട്ട്ണറോ അവരുടെ സ്വയമായിട്ടുള്ള മാനസിക ചികിത്സയോ സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ട് ചികിത്സിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ മെയിനായിട്ട് ആ വിറ്റമിൻ ഡെഫിഷ്യൻസി കാരണം വരുന്ന ബ്രക്സിസം ആണെങ്കിൽ വിറ്റമിൻ സപ്ലിമെന്റ്സ് ഉപയോഗിച്ചും അതിനെ ശരിയാക്കാൻ പറ്റും. ചിലവർക്ക് വന്ന് ഒരുപാട് കഫീൻ അല്ലെങ്കിൽ ആൽക്കഹോൾ കൂടുതലായിട്ട് മദ്യപിക്കുന്നവർ അവർക്കൊക്കെ കൂടുതലായിട്ടും സ്ലീപ്പ് ബ്രക്സിസം കാണപ്പെടാറുണ്ട്. അങ്ങനെ വരുന്ന ബ്രക്സിസം ആണെങ്കിൽ ഇത് എല്ലാം കുറച്ചിട്ട് നല്ല ഒരു ഡയറ്റ് പാറ്റേൺ കണ്ടിന്യൂ ചെയ്താൽ ഈ പല്ല് കടിക്കുന്ന ശീലം നല്ലതുപോലെ കുറയും. അതിനുശേഷം മെയിനായിട്ട് വരുന്നത് നമ്മുടെ മസിൽസിനൊക്കെ എഫക്ട് ചെയ്യുന്നെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മസിൽസിനൊക്കെ നല്ല എക്സസൈസ് കൊടുത്ത് എന്തെങ്കിലും ഒക്കെ എക്സസൈസ് കൊടുത്താൽ അതും ബ്രക്സിസത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്നത് സ്ട്രെസ്സിനെ നമ്മൾ മാക്സിമം കുറച്ച് വെക്കുക. സ്ട്രെസ്സിനെ മാക്സിമം കുറച്ച് വെച്ചാൽ തന്നെ സ്ലീപ്പ് ബ്രക്സിസം നല്ലതുപോലെ കുറയും. അതിനുശേഷം മെയിനായിട്ട് നമ്മൾ പറയുന്നത് പല്ലുമായിട്ടുള്ള എങ്ങനെ അതിന് പല്ല് പൊട്ടുന്നത് അല്ലെങ്കിൽ പല്ലിനുള്ള തേയ്മാനം അതൊക്കെ മെയിനായിട്ട് എങ്ങനെ ചികിത്സിക്കാം എന്ന് പറഞ്ഞാൽ അത് അപ്ലയൻസസ് ഉപയോഗിക്കാം. മൗത്ത് ഗാർഡ് അല്ലെങ്കിൽ ക്യാപ്സ് ഫിലിംസ് ഉപയോഗിച്ചിട്ട് ഓരോ പല്ലുകളെയും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ അമിതമായ തേയ്മാനം അല്ലെങ്കിൽ പല്ല് പൊട്ടുന്നത് നമുക്ക് അതുമൂലം നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. താങ്ക് യു.